വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ക്രേസി വേൾഡ്. ഇന്ന് വളരെ ഈസി ആയിട്ടുള്ള ഒരു ടീ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം അത് എങ്ങനെ ഉണ്ടാക്കണേലും നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു ക്ലീൻ ബൗൾ എടുക്കാം, എന്നിട്ട് അരിപ്പ വയ്ക്കാം, എന്നിട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസായ ഒരു കപ്പ് മൈദ നമുക്ക് അതിലിട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, കാ ടീസ്പൂൺ സോൾട്ട്, ഇതൊക്കെ ഇട്ട് നമുക്ക് അതിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായി ഒന്നും കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ക്ലീൻ ആക്കിയ മിക്സിയുടെ ജാറിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള കോഴിമുട്ട രണ്ടെണ്ണം പൊട്ടിച്ചൊഴിക്കാം. മുട്ട നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് കാ കപ്പ് ഓയിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ബൗളിലേക്ക് മാറ്റാം. ഞാനിവിടെ പൈനാപ്പിൾ എസൻസും വാനില എസൻസും എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വാനില എസൻസ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ എസൻസ് നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരു കാ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കടകളിൽ മേടിക്കുന്ന ടീ കേക്കിൽ ഒരു പൈനാപ്പിളിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശേ ആയിട്ട് നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് കട്ട് ആൻഡ് ഫോൾഡർ മെത്തേഡ് യൂസ് ചെയ്ത് പതുക്കെ ഓരോ ഡയറക്ഷനിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. ഒരു കപ്പ് പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് മെൽറ്റ് ആവുന്ന വരെ നമുക്ക് ഒന്ന് ചൂടാക്കി കൊടുക്കാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്ററിലേക്ക് കുറേശ്ശെയായിട്ട് ഈ പാലും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ബേക്കിംഗ് ചെയ്യാനുള്ള പാത്രത്തിൽ കുറച്ച് ഓയിൽ ഫുള്ളായിട്ട് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഈ ബാറ്ററിലേക്ക് ഒരു കാ ടീസ്പൂൺ വിനീഗർ ഒഴിച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം ഈ ബാറ്റർ ആ ഒരു ട്രേയിലേക്ക് നന്നായി ഒഴിച്ച് ടാപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ബബിൾസൊക്കെ പോയിക്കോളും. എന്നിട്ട് പ്രീഹീറ്റ് ചെയ്ത ഒരു പാത്രത്തിലോട്ട് നമുക്കിത് ഇറക്കി വയ്ക്കാം. സ്റ്റീം ചെയ്ത് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതിനുശേഷം മൂടി വയ്ക്കുക. 35 മിനിറ്റ് നമുക്ക് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. എന്നിട്ടൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കുത്തി നോക്കാം. അപ്പോൾ കേക്കിൻ്റെ പീസസ് അതിൽ പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് റെഡി ആയെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കൂളായതിന് ശേഷം നമ്മൾ ആ ഒരു ട്രെയിൽ നിന്ന് നമ്മളത് മാറ്റാൻ പോവാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ടീ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ നമ്മുടെ കേക്ക് മുറിച്ചപ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റ് ആയിരുന്നു കഴിക്കാനായിട്ട്.